ഹലോ നമസ്കാരം എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു സ്നാക്ക് റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. സമൂസ, ചിക്കൻ സമൂസ. അപ്പോൾ ചിക്കൻ സമൂസ നമുക്ക് വീട്ടിൽ എളുപ്പം എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. സമൂസ ഷീറ്റ് നമുക്ക് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പക്ഷേ ഞാൻ കാണിക്കുന്നത് റെഡിമെയ്ഡ് ഷീറ്റ് വെച്ചിട്ടാണ്. അതാകുമ്പോൾ എല്ലാവർക്കും ഒരുപോലെ ഉണ്ടാക്കാം. സമൂസ ഷീറ്റ് എല്ലാവർക്കും ഒരുപോലെ നമുക്ക് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല, പെർഫെക്റ്റായി കിട്ടില്ല. കുറേ നമ്മൾ ഉണ്ടാക്കി ശീലിച്ചാൽ മാത്രമേ അത് റെഡി ആയിട്ട് വരുള്ളൂ. അങ്ങനെയുള്ളവർക്ക് ചെയ്യാൻ പറ്റിയ ഈസി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. നോക്കിയിട്ട് വരാം. അപ്പോൾ ആദ്യം നമുക്ക് സമൂസയുടെ ഫില്ലിങ് റെഡിയാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഉള്ളിയും ചിക്കനും വെജിറ്റബിൾസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനിവിടെ 2 ഉള്ളി ഇതുപോലെ നേർമയായിട്ട് ചെറുതായിട്ട് സ്ക്വയറായിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്, അതെടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾ എരിവിനനുസരിച്ച് പച്ചമുളക് എടുക്കാം. ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഇതുപോലെ ചെറിയ പീസായിട്ട് വേവിച്ചെടുത്തിട്ടുള്ളതാണ്. കുറച്ച് ഉപ്പിട്ടിട്ട് വേവിച്ചിട്ടുള്ളതാണ്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഗ്രീൻ പീസൊക്കെ ഇതിൽ യൂസ് ചെയ്യാം. പിന്നെ കുറച്ച് ചിക്കൻ ഇതുപോലെ ഉപ്പും മഞ്ഞളും കുരുമുളകും ഇട്ട് വേവിച്ചിട്ട് നമ്മൾ കൈകൊണ്ട് ഇങ്ങനെ നുള്ളി ഇടൂലേ, അതുപോലെ ആക്കി വെച്ചിട്ടുള്ളതാണ്. മിക്സിയിലിടണ്ട, കൈകൊണ്ട് തന്നെ ഇങ്ങനെ നമ്മൾ ചെറുതായിട്ടൊന്ന് ഷ്രെഡ് ചെയ്തെടുക്കുക. അപ്പോൾ അങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുള്ളതാണിത്. ഇനി നമുക്ക് മസാല ഉണ്ടാക്കി തുടങ്ങാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിൽ നന്നായി ചൂടായിട്ട് വരുമ്പോൾ ആദ്യം നമുക്ക് ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ വേറെ വെജിറ്റബിൾസൊക്കെ ചേർക്കാം. ബീൻസ് ചേർക്കാം, ഗ്രീൻ പീസ് ചേർക്കാം. അപ്പോൾ ഞാൻ അതൊന്നും ചേർക്കുന്നില്ല, കാരണം അതൊന്നും കുട്ടികളിവിടെ കഴിക്കില്ല. അതുകൊണ്ടാണ് ക്യാരറ്റ് ഉരുളക്കിഴങ്ങ് മാത്രം ചേർത്തത്. അപ്പോൾ ഇതാ നമ്മൾ ഉള്ളിയും പച്ചമുളക് ഇഞ്ചിയാണ് ആദ്യം ഇട്ടിട്ടുള്ളത്. അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ മല്ലിയിലൊക്കെ ഇട്ട് കൊടുക്കാം. പക്ഷേ ഞാനിത് മല്ലിയിലൊന്നും ഇടുന്നില്ല. ഞാൻ ഒരു നാടൻ ടേസ്റ്റിന് വേണ്ടിയിട്ട് കറിവേപ്പിലയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. വേണമെങ്കിൽ മല്ലിയില ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഉള്ളി ഇനി നന്നായിട്ടൊന്ന് വഴന്ന് വരണം. ഇപ്പം നമ്മൾ ആ ഉള്ളി പച്ചമുളക് ഇഞ്ചിയൊക്കെ നന്നായി വാടി വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കുക. ഉരുളക്കിഴങ്ങും ക്യാരറ്റും പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചിക്കനും കൂടെ ഇട്ട് കൊടുക്കുക. ഇത് ബാക്കിയുള്ള പൊടികളും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. പൊടികളെന്ന് പറയുന്നത് ഒരുപാടൊന്നും ചേർക്കാനില്ല. കുറച്ച് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, കുറച്ച് ഗരം മസാലപ്പൊടി. ഗരം മസാലപ്പൊടി ഒരുപാടാവരുത്, കുറച്ച് ഒരു 1/4 ടീസ്പൂൺ അത്ര മാത്രം ചേർത്താൽ മതി. മുളക് പൊടിയൊന്നും നമ്മളിതിൽ ചേർക്കുന്നില്ല, ഞാൻ കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം നമുക്ക് പൊടികൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ചിക്കൻ വേവിക്കുമ്പോൾ ഓൾറെഡി ഉപ്പിട്ടിട്ടാണ് വേവിച്ചത്. പിന്നെ നമ്മൾ ഉള്ളി വഴറ്റുമ്പോൾ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് വേണമെങ്കിൽ നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഞാനൊരു 1/4 ടീസ്പൂണോളം മഞ്ഞളും എരിവിനനുസരിച്ചിട്ട് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. പച്ചമുളകും നമ്മൾ ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂണോളം ഗരം മസാലപ്പൊടി. ഇത്രയാണ് നമ്മൾ ചേർക്കുന്നത്. ഇത് കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഓൾറെഡി നമ്മളെല്ലാം വേവിച്ച് വെച്ചതായതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് മസാല റെഡി ആയിട്ട് വരും. ഉള്ളി വഴറ്റേണ്ട ഒരു പണി മാത്രമേ ഉള്ളൂ, കാരണം നമ്മൾ വെജിറ്റബിൾസ് വേവിച്ചതാണ്, ചിക്കൻ വേവിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഒരുപാട് സമയമൊന്നും എടുക്കില്ല, വേഗം തന്നെ റെഡി ആയിട്ട് വരും. ഇനി നമ്മൾ ഈ മസാലകൾ എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഒന്ന് നന്നായിട്ടൊന്ന് ഒരു 2-3 മിനിറ്റ് അടച്ച് വെച്ചേക്കുക. അപ്പോൾ ആ ഒരു ആവിയിൽ കിടന്നിട്ട് നന്നായിട്ട് തന്നെ മസാലയൊക്കെ എല്ലാത്തിലും പിടിക്കും. അപ്പോൾ പിന്നെ ഒന്ന് ഇത് റെഡി ആയിട്ട് വരട്ടെ. ഇപ്പം നമ്മളെ മസാല റെഡി ആയിട്ടുണ്ട്. 2-3 മിനിറ്റ് ഒന്ന് മൂടി വെച്ചതിന് ശേഷം ഞാൻ ഇപ്പോൾ തുറന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം.
ഇനിയിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ സമൂസ ഷീറ്റ് റെഡിമെയ്ഡ് വാങ്ങിച്ച ഷീറ്റ് കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. ഇതാണ് ആ ഒരു ഷീറ്റിൻ്റെ പാക്കറ്റ് എന്ന് പറയുന്നത്. ഇത് നമുക്ക് എല്ലാ സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടും. ഫ്രോസൺ സെക്ഷനിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കിത് വാങ്ങിക്കാൻ കിട്ടും. അതിൽ പോയി നോക്കിയാൽ മതി. ഇതുപോലത്തെ സമൂസ ഷീറ്റിന് എഴുതിയിട്ടുണ്ടാവും. ഇവിടെ സമൂസ ഡോ ഷീറ്റിന് എഴുതിയിട്ടുണ്ട്. ഇതിൽ 50 ഷീറ്റാണ് ഉണ്ടാകുക. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 90 റുപ്യാണ് കേട്ടോ. ഇതിൽ 50 ഷീറ്റ് ഉണ്ടാവും. നമുക്ക് എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ എളുപ്പമാണ് ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഷീറ്റ് ഉണ്ടാക്കുമ്പോൾ കുറച്ച് സമയം എടുക്കും. നമ്മൾ പരത്തി ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ ഇതാകുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഈസിയാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് ആദ്യമായിട്ടൊക്കെ ഉണ്ടാക്കുന്നവർക്ക് ഏറ്റവും നല്ലത് ഇതാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ ഇതുപോലെയാണ് ഷീറ്റ് ഉണ്ടാവുക. ഷീറ്റ് നമ്മൾ വാങ്ങിച്ച് കഴിഞ്ഞാൽ ഫ്രീസറിൽ സൂക്ഷിക്കുക. നമ്മളിത് ചെയ്യുന്നതിൻ്റെ 1-2 മണിക്കൂർ മുന്നേ പുറത്തെടുത്ത് വെക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഫോൾഡ് ചെയ്യാൻ പറ്റില്ല. അതിങ്ങനെ ഭയങ്കര ഹാർഡായിട്ടുണ്ടാവുക. അപ്പോൾ പുറത്തെടുത്ത് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് റൂം ടെമ്പറേച്ചറിലായി കഴിഞ്ഞാൽ ഇതുപോലെ നേരത്തെ ഒരു ഷീറ്റായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഇതുപോലെയാണ് സമൂസ നമ്മൾ റോൾ ചെയ്തെടുക്കേണ്ടത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ നമ്മൾ കോണാക്കി എടുക്കുക. അതിനുശേഷം വീണ്ടും ഒന്ന് ഫോൾഡ് ചെയ്യാം. വീണ്ടും അതൊരു കോൺ ഷേപ്പ് ആക്കുക. എന്നിട്ട് ബാക്കി വരുന്ന ഭാഗം നമ്മളൊരു മൈദയുടെ ഒരു പേസ്റ്റ് വെച്ചിട്ട് നമ്മളൊന്ന് ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതെല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. ഇനിയിപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ടൈമായി ചെയ്യുന്നതെങ്കിൽ ഒരു ഷീറ്റ് എടുത്തിട്ട് നിങ്ങൾ ആദ്യം ഇതുപോലെ ഒന്ന് കോണാക്കിയിട്ട് ഒന്ന് ഷീറ്റ് ചെയ്ത് റോൾ ചെയ്ത് പഠിക്കാം. അതിനുശേഷം മാത്രം ഫില്ല് ചെയ്യാൻ തുടങ്ങിയാൽ മതി. ഒരു 5-6 പ്രാവശ്യം നമുക്ക് എന്തായാലും ചെയ്ത് നോക്കേണ്ടി വരുന്നാൽ മാത്രമേ ആദ്യമായിട്ട് ചെയ്യുന്നവർക്ക് ശരിയായിട്ട് വരുള്ളൂ. ഇതുപോലെ ഒന്നുകൂടെ കാണിച്ചു തരാം. ആദ്യം നമ്മൾ ഈ ഒരു സൈഡിൽ നിന്ന് ഒരു ചെറിയൊരു കോണ് പോലെ ആക്കി, എന്നിട്ട് നമ്മളത് വീണ്ടും ഒരു കുമ്പിൾ കുത്തുന്ന പോലെ ഒരു കോണാക്കി എടുക്കുക. ഇതുപോലെ ഇത് ശരിക്കും ആ ഒരു കോൺ ഷേപ്പിൽ തന്നെ ആയി കിട്ടണം. ഇതുപോലെ ആയി കിട്ടണം. എന്നിട്ട് നമ്മളിതിലേക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കുക. ഫില്ലിങ് ആവശ്യമുള്ളത്ര ഒരുപാട് ഫില്ലാക്കണ്ട. കാരണം നമുക്കിത് ഫോൾഡ് ചെയ്തെടുക്കുമ്പോൾ പിന്നെ പൊട്ടിപ്പോവും. അപ്പോൾ അതുകൊണ്ട് ആവശ്യത്തിനുള്ളത് വെച്ച് കൊടുത്താൽ മതി. ഒരു സ്പൂൺ വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ആ ഒരു ബാക്കി വരുന്ന ഷീറ്റ് ഉണ്ടല്ലോ, അത് നമ്മൾ നേരെ ഓപ്പോസിറ്റായിട്ടൊന്ന് ഫോൾഡ് ചെയ്തെടുക്കുക. ആ ഒരു സമൂസയുടെ ഷേപ്പ് തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടേ ഇതുപോലെ. എന്നിട്ട് ബാക്കി വരുന്ന ഭാഗം നമ്മൾ കുറച്ച് മൈദ ഒന്ന് കലക്കി വെച്ചിട്ടുണ്ട്, കട്ടിയായിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ അത് നമ്മൾ എണ്ണയിലിടുമ്പോൾ വേറെ സെപ്പറേറ്റ് ആയി പോകും. അപ്പോൾ അതുകൊണ്ടൊന്ന് സീൽ ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഷീറ്റ് വെച്ചിട്ട് തന്നെ നമുക്ക് മണ്ട ഉണ്ടാക്കാം. മണ്ട എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. നമ്മളിവിടെ തലശ്ശേരി സ്പെഷ്യലായിട്ടൊരു മണ്ടയുണ്ട്, റവ കൊണ്ട് ഉണ്ടാക്കുന്ന. അത് നമുക്ക് ഈ ഷീറ്റ് വെച്ചിട്ട് തന്നെ ചെയ്യാം. അത് ഞാൻ വേറൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാ നമ്മളിതുപോലെ ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മൾ സമൂസ. അപ്പോൾ ഞാൻ ഒന്നുകൂടെ ഞാൻ കാണിച്ചു തരാം. ആദ്യം നമ്മളൊരു ഷീറ്റ് എടുക്കുക. ഇതുപോലെ ഒന്ന് നിങ്ങൾ ഒന്നെങ്കിൽ ടേബിൾ ടോപ്പിൽ വെച്ചിട്ട് ചെയ്തായിരിക്കും നല്ലത്. ചെയ്ത് ശീലമില്ലാത്തവർക്ക് കൈ കൊണ്ട് ചെയ്യുമ്പോൾ കയ്യിൽ വെച്ച് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഇതുപോലെ ആദ്യം നമ്മളൊരു കോണാക്കുക. അതിനുശേഷം നമ്മളതിൽ ഫില്ലിങ് വെച്ച് കൊടുക്കുക. ബാക്കി വരുന്ന ആ ഒരു ഷീറ്റിൻ്റെ ഭാഗം നേരെ ഓപ്പോസിറ്റായിട്ട് ഫോൾഡ് ചെയ്യുക. മസാല ഇടുമ്പോൾ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരുപാടായി പോകാൻ പാടില്ല. എന്നിട്ട് നമ്മൾ ആ ഒരു ബാക്കി വരുന്ന ഭാഗം ഇതുപോലെ ഓപ്പോസിറ്റായിട്ട് തന്നെ ഫോൾഡ് ചെയ്തെടുക്കുക. നല്ല ടൈറ്റായിട്ട് ഫോൾഡ് ചെയ്തെടുക്കണേ, ഇല്ലെങ്കിൽ നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത് അത് വേറിട്ട് പോകും. അപ്പോൾ അതുകൊണ്ട് നന്നായി ടൈറ്റായിട്ട് തന്നെ ഫോൾഡ് ചെയ്യാം. ബാക്കി വരുന്ന ഭാഗം നമുക്കിതുപോലെ ഒരു മൈദ വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ചെടുത്താൽ മതി. ആദ്യം ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായി തോന്നും. പക്ഷേ നമ്മളത് ഒരു 5-6 ചെയ്ത് വരുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ നമുക്ക് ഫാസ്റ്റായിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. ഫസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ജോലി അങ്ങനെ തന്നെ നമ്മൾ ആദ്യമായിട്ടൊരു കാര്യം ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ. പിന്നെ നമ്മൾ ചെയ്ത് എക്സ്പീരിയൻസ്ഡ് ആകുമ്പോഴാണ് നമ്മൾ കൂടുതലായിട്ട് ഈസിയായിട്ട് ചെയ്യാൻ പറ്റുക. അപ്പോൾ അതുപോലെ തന്നെയാണ്. ആദ്യം നിങ്ങളൊരു ഷീറ്റ് എടുത്തിട്ട് വെറുതെ ഒന്നിങ്ങനെ ഫോൾഡ് ചെയ്ത് പഠിക്കുക. അതിന് ശേഷം ഉണ്ടാക്കിയാൽ മതി. അതാ ഇപ്പോൾ ഞാൻ അടുത്തത് ഇതുപോലെ ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ ഫോൾഡ് ചെയ്തെടുക്കട്ടെ. ഞാനെല്ലാം ഇങ്ങനെ വിശദമായിട്ട് കാണിക്കുന്നില്ല, അപ്പോൾ സമയം ഒരുപാട് പോവും. എനിക്കിങ്ങനെ കാണിക്കുമ്പോൾ ഞാൻ ഭയങ്കര സ്ലോ ആയി പോകുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ ഫാസ്റ്റായിട്ട് സ്പീഡായിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇനി ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുകയാണ്. അങ്ങനെ ഞാൻ എല്ലാ സമൂസ ഇതുപോലെ ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇത്രയും സമൂസ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് ഞാൻ കുറച്ച് വലുപ്പത്തിലാണ് ചെയ്തത്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ പകുതി മതി എന്നുണ്ടെങ്കിൽ ഷീറ്റ് നേരെ പകുതിയാക്കി കഴിഞ്ഞാൽ നല്ല ചെറിയതായിട്ടുള്ള സമൂസ ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ ആദ്യമായിട്ട് ചെയ്യുന്നവർ ഈ വലുപ്പത്തിൽ തന്നെ ചെയ്യണം, അല്ലാണ്ട് നിങ്ങൾക്ക് ഫോൾഡ് ചെയ്തൊക്കെ എടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും ചെറുതാവുമ്പോൾ. ഇനി ഞാനിവിടെ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ഓയിൽ ഒഴിച്ചിട്ട് എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് സമൂസ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം.
നമുക്ക് സമൂസ ഷീറ്റ് വീട്ടിലുണ്ടാക്കുന്നത് വളരെ എളുപ്പമാണ്. ആർക്കെങ്കിലും അങ്ങനെ റെസിപ്പി കാണണം എന്നുള്ളവർ കമൻറ്റ് ചെയ്താൽ ഞാൻ അതൊരു റെസിപ്പി ആയിട്ട് തന്നെ ചെയ്യാം. മൈദ നമ്മൾ സാധാരണ നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്ന പോലെ മൈദ കുറച്ച് ഉപ്പും കുറച്ച് എണ്ണയും ഇട്ടിട്ട് നന്നായിട്ട് കട്ടിയായിട്ട് കുഴച്ചെടുക്കുക. എന്നിട്ട് നേർമയായിട്ട് പരത്തിയെടുത്തതിന് ശേഷം അതൊന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ അവിടെ ആ വാട്ടിയെടുക്കുന്നതിലാണ് സമൂസ ഷീറ്റിൻ്റെ ആ ഒരു പെർഫെക്ഷൻ വരുന്നത്. കാരണം നമ്മൾ ഒരുപാട് നമ്മൾ വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ അത് ഹാർഡായി പോകും, പിന്നെ നമുക്കൊന്നിനും കൊള്ളില്ല. അതുകൊണ്ട് ആ ഒരു പെർഫെക്ഷൻ കിട്ടണം എന്നുണ്ടെങ്കിൽ ആ ഒരു വാട്ടലാണ് പ്രധാനം. അപ്പോൾ അത് ചെയ്ത് ശീലമുള്ളവർക്കാണെങ്കിൽ അത് നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ ഞാൻ പറയുന്നത് ഏറ്റവും നല്ലൊരു വഴി എന്ന് പറയുന്നത് ഈ ഒരു ഷീറ്റ് വാങ്ങിച്ചിട്ട് ചെയ്യുന്നത് തന്നെയാണ്. നമുക്ക് കുറച്ചും കൂടി പണിയും എളുപ്പമായില്ല. ഇപ്പം എല്ലാവരും ആ ഒരു പണി എങ്ങനെ എളുപ്പത്തിൽ ചെയ്യാമെന്നല്ലേ നോക്കുന്നത്. ഇപ്പം നമ്മളെ സമൂസ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കളറിലാകുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ സമൂസയുടെ കളർ എങ്ങനെയാണ്. ആ ഒരു കളറാകുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. നമ്മൾ സമൂസ എല്ലാം റെഡിയായിട്ട് എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് ചെയ്യാനുണ്ട്, അതുകൂടെ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ എല്ലാ സമൂസയും ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ള സമൂസ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ചിക്കൻ സമൂസ. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. നമുക്ക് അടുത്ത നല്ലൊരു റെസിപ്പി ആയിട്ട് കാണാം.